ഹായ് നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ജോ വ്ളോഗ്സിന്റെ ട്രാവൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ വെച്ചുച്ചറയിൽ സ്ഥിതി ചെയ്യുന്ന പെരുന്തേനരി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ്. എന്നോടൊപ്പം എന്റെ സുഹൃത്ത് റോബിനും യാത്രയിൽ പങ്കുചേരുന്നു. നമുക്ക് വെച്ചുച്ചറയുടെ കാഴ്ചകൾ കണ്ടിട്ട് വരാം. വടശ്ശേരിക്കര അത്തിക്കയം ഉടമുരുട്ടി പാതയിലൂടെയാണ് വടശ്ശേരിക്കര റോഡിലേക്ക് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ മരങ്ങളൊക്കെ ഇടതൂർന്ന് നിൽക്കുന്ന ഒരു വഴിയിലൂടെയാണ്, അതായത് വളരെ പ്രകൃതി മനോഹരമായ ഒരു വഴിയിലൂടെയാണ് ഇനി നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇടതൂർന്ന മരങ്ങളാണ് ഇവിടുത്തെ പ്രത്യേകത. അതുപോലെ തന്നെ നല്ല കുളിർമയുള്ള കാലാവസ്ഥയാണ് ഇവിടുത്തത്. ഏത് ചൂടുള്ള അവസ്ഥയിലും ഈ ഭാഗങ്ങളിൽ ഒരു ചെറിയ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. വളരെ നല്ലൊരു അന്തരീക്ഷമാണ് നമുക്ക് ഫീൽ ചെയ്തത്. ഒരു കാട്ടുപാത തന്നെയാണ് കാട്ടുപാത, അതായത് പല തരത്തിലുള്ള വൃക്ഷങ്ങൾ ഇടതൂർന്ന് വളരുന്ന ഒരു പ്രദേശമാണിത്. നമുക്ക് മനസ്സിലാക്കുന്നത് നല്ല ആസ്വാദികരമായ ഒരു കാലാവസ്ഥയാണ് ഇവിടുത്തെ. നമുക്കിവിടെ വന്ന് മാത്രമേ അത് അനുഭവിച്ചറിയാൻ പറ്റുള്ളൂ. തീർത്തും ഒരു ഫോറസ്റ്റ് ഡിവിഷൻ ഏരിയയിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. റോഡൊക്കെ കല്ലുപാകിയ ഓഫ് റോഡിനൊക്കെ പറ്റിയ ഒരു പാതയാണിത്. പ്രത്യേകിച്ച് നമ്മുടെ ജീപ്പ് ബൊളിറോ അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ വരുന്നവർക്ക് വളരെയധികം ആസ്വാദകരമായി ഇവിടെ ഡ്രൈവ് ചെയ്ത് പോകുന്നതിന് സാധിക്കും. കാരണം ഞങ്ങളിപ്പോൾ ഫോറസ്റ്റ് ഡിവിഷനിലെ സാറുമാരെ കണ്ടപ്പോൾ ചോദിച്ചിരുന്നു ഈ വഴിയെ പറ്റി. അപ്പൊ അവർ പറഞ്ഞത് കല്ലുപാകിയ വഴിയാണ് എന്നാണ് പറഞ്ഞത്. പക്ഷെ യാത്രയ്ക്ക് വളരെ ഭംഗിയാണ്. അപ്പൊ ഞങ്ങൾ ഏകദേശം ഇനി 1 കിലോമീറ്ററോളം ഉണ്ട് വാട്ടർഫോൾസിലേക്ക് പോകാൻ വേണ്ടി. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെരുന്തേനരുവി വാട്ടർഫാൾസിന്റെ അടുത്ത് ഇതുവഴി ചെറിയ ഒരു കൈവഴിയാണ്. അതുവഴി ഞങ്ങളിപ്പോൾ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്, യാത്ര ചെയ്യുകയാണ്. നമുക്ക് പെരുന്തേനരുവി വെള്ളച്ചാട്ടത്തിലേക്ക് അവിടുത്തെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇതാണ് പെരുന്തേനരുവി. ഈ പെരുന്തേനരുവി എന്ന പേര് വന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഒരാളേക്കാളും ഉയരത്തിലുള്ള പാറകളാണ് ഇവിടെ പല ഭാഗത്തും സ്ഥിതി ചെയ്യുന്നത്. പാറയുടെ ഇടുക്കുകളിൽ തേനീച്ചകൾ കൂടു വച്ചിരുന്നു. അതിനിടയ്ക്കൂടെ ആയിരുന്നു ആറൊഴുകിയിരുന്നത്. എന്നാൽ കാലക്രമേണ തേനീച്ചകളുടെ എണ്ണമൊക്കെ ഇപ്പോൾ കുറഞ്ഞു. എങ്കിൽ തന്നെയും ഇവിടെ പെരുന്തേനരുവി എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. സഞ്ചാരികളോട് എനിക്ക് പറയാനുള്ളത്, ഈ വെള്ളച്ചാട്ടത്തിന് ഇടയിലുള്ള പാറകളിൽ വളരെ വലിയ ഗർത്തങ്ങളുണ്ട്, അതായത് കിണർ പോലെയുള്ള കുഴികൾ, അതിൽ വെള്ളക്കെട്ടുകളുണ്ട്. അതുകൊണ്ട് വെള്ളം നിറഞ്ഞിടക്കുന്ന സമയങ്ങളിൽ ആരും ഇതിൽ ഇറങ്ങാൻ ശ്രമിക്കരുത്, കാരണം അത് വളരെ വലിയ അപകടങ്ങൾക്ക് കാരണമായേക്കാം. ഇവിടെ പലവിധ അപകടങ്ങളും മുൻകാലങ്ങളിൽ സംഭവിച്ചിട്ടുള്ളതിനാൽ എപ്പോഴും ഒരു മുൻകരുതലോട് തന്നെ വരുന്നതായിരിക്കും ഉത്തമം. എങ്കിൽ കൂടിയും സഞ്ചാരികളെ ഒരിക്കലും പെരുന്തേനരുവി നിരാശമാക്കുകയില്ല. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ പെരുന്തേനരുവി സഞ്ചാരികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. പെരുന്തേനരുവിയിലെ വെള്ളച്ചാട്ടത്തിനോടൊപ്പം തന്നെ KCB 6 MW വൈദ്യുതി ഉൽപ്പാദനവും ഇവിടുത്തെ ഡാമിലൂടെ നടത്തുന്നുണ്ട്. അതും വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. നമ്മളിപ്പോൾ കാണുന്നത് ഡാമിന്റെ കൈവഴിയിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളം പമ്പാഗതിയിലേക്ക് തിരികെ പോകുന്നതാണ്. ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം വരുന്ന വെള്ളമാണ് ഈ ഭാഗത്തൂടെ കടന്നു പോകുന്നത്. പെരുന്തേനരുവി റിസർവോയർ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്താണ് കറണ്ട് ഉൽപ്പാദനം നടക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ താരതമ്യേന വെള്ളത്തിന്റെ അളവ് കുറവാണ്. പത്തനംതിട്ട ജില്ലയിലെ വളരെ മനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ മികവുറ്റ ഒന്നാണ് പെരുന്തേനരുവി വെള്ളച്ചാട്ടവും റിസർവോയറും. തീർച്ചയായും യാത്ര താല്പര്യപ്പെടുന്നവർ ഇവിടം സന്ദർശിക്കാൻ മറക്കരുത്.
താങ്ക് യു.